മുഫ്തി ചുരുട്ടി ആയിരം ആയിരം അഭിവാദ്യങ്ങൾ ചൊരിഞ്ഞാണ് മന്ത്രി വീണ ജോർജ് അടക്കമുള്ളവർ ഈ ശരൺചന്ദ്രനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ഈ വിവാദങ്ങളൊക്കെ ഉയർന്നപ്പോൾ വീണ ജോർജിന്റെ പ്രതികരണം ശ്രദ്ധേയമായിരുന്നു. തെറ്റായ പാത ഉപേക്ഷിച്ച് ശരിയായ വഴിയിലേക്ക് വന്ന ആളാണ് ശരൺ എന്നായിരുന്നു ഇന്നലെ മന്ത്രി വീണ ജോർജ് പറഞ്ഞത്. ശരൺ കാപ്പ പ്രതിയല്ല എന്നായിരുന്നു CPM പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി KP ഉദയഭാനു പറഞ്ഞത്. ആ പ്രതികരണങ്ങളിലേക്ക് ഒരിക്കൽ കൂടി CPMനെ സംബന്ധിച്ചിടത്തോളം, പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായിട്ടുള്ള കാര്യം. അപ്പൊ അവര് പ്രവർത്തിച്ച കാലഘട്ടത്തിൽ മുൻപ് അവര് തെറ്റായ രാഷ്ട്രീയവും തെറ്റായ രീതികളും പിന്തുടർന്നവരാണെങ്കിൽ അത് ഉപേക്ഷിച്ച് അവർ ശരിയായ രീതിയിലേക്ക് വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് അവർ ചെങ്കൊടി എന്താനായിട്ട് തയ്യാറായി വന്നിട്ടുള്ളത്. ഇപ്പൊ അദ്ദേഹം പ്രതിയല്ല. കാപ്പ എന്ന് പറഞ്ഞാൽ ഒരു പീരീഡിൽ മാത്രം ഉള്ളതാണ്. ആറുമാസം ആകുമ്പോൾ ആ കേസ് തീർന്നു കഴിഞ്ഞു. അല്ലാതെ ജീവിതകാലം മുഴുവൻ കാപ്പയിൽ പ്രതിയായിട്ടല്ല. അതിൽ ആറുമാസത്തേക്ക് പിന്നെ പോലീസ് തീരുമാനിക്കും, അതുപോലെ കളക്ടർ തീരുമാനിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തെ ജയിലിലടച്ചു. അത് കഴിയുമ്പോൾ ആ കേസില്ല. വിവരങ്ങളുമായി കൃഷ്ണമോഹൻ ചേരുകയാണ്. കൃഷ്ണമോഹൻ, BJP നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങളെ റീസൈക്കിൾ ചെയ്തെടുത്ത് അലക്കി വെളുപ്പിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ പത്തനംതിട്ട CPMന്. ശരൺചന്ദ്രനെ BJP കൈയൊഴിയുമ്പോൾ ഇരു കൈയും നീട്ടി മാത്രമല്ല ചെങ്കൊടിയേന്തി മാലയിട്ട് മുദ്രാവാക്യങ്ങൾ ഉയർത്തി സ്വീകരിക്കുന്നു CPM. പത്തനംതിട്ടയിൽ ഇതിൽ ഭിന്ന അഭിപ്രായങ്ങളുണ്ടോ പാർട്ടിയിൽ? ആ, പാർട്ടിക്കുള്ളിൽ നേരത്തെ തന്നെ ഭിന്നാഭിപ്രായമുണ്ട്. ഒരു തരത്തിൽ ഈ വാർത്തകളൊക്കെ പുറത്തോട്ട് വേഗത്തിൽ വരാൻ കാരണമായതും പാർട്ടിക്കുള്ളിലെ ആ ഭിന്നത എന്ന് പറയേണ്ടി വരും. കാരണം ഈ സ്വീകരണ പരിപാടിയിൽ കുറച്ച് നേതാക്കന്മാർ, ജില്ലാ സെക്രട്ടറി അടക്കം പങ്കെടുക്കുന്നു. അതിൽ ഈ മലയാളപ്പുഴയിലെ തന്നെ ഒരു വിഭാഗത്തിന് വലിയ എതിർപ്പുണ്ടായിരുന്നു. അവർ തന്നെ ഈ ഫേസ്ബുക്ക് വഴിയും മറ്റ് നവമാധ്യമങ്ങൾ വഴിയും ഒക്കെ എതിർത്തുകൊണ്ട് പേര് പറയാതെയും മറ്റും പോസ്റ്റുകൾ ഇട്ടു. അങ്ങനെയാണ് ഇത് സംബന്ധിച്ച് ചർച്ച തുടങ്ങിയതും ഇതിൽ എന്താണ് ആക്ഷേപമെന്ന് പരിശോധിക്കപ്പെട്ടതും. അങ്ങനെയാണ് ഈ ശരൺചന്ദ്രൻ എന്ന കാപ്പ പ്രതിയുടെ സ്വീകരണത്തെ എതിരായി പാർട്ടിക്കുള്ളിൽ വികാരം ഉയർന്നതായി നമുക്ക് മനസ്സിലായത്. അങ്ങനെയാണ് ഇത് വാർത്തയിലേക്ക് വരികയും, പക്ഷേ വളരെ വേഗത്തിൽ തന്നെ ജില്ലാ സെക്രട്ടറി ഇക്കാര്യം നിഷേധിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പഴയ കാലത്തുണ്ടായ ചില കേസുകളാണ് എല്ലാം രാഷ്ട്രീയ കേസുകളാണെന്നും ജില്ലാ സെക്രട്ടറി കളവ് പറഞ്ഞു. തൊട്ടു പിന്നാലെ പോലീസ് തന്നെ വ്യക്തമാക്കി അദ്ദേഹത്തിനെതിരെയുള്ള പ്രധാന ക്രിമിനൽ കേസുകളിൽ രണ്ടെണ്ണം മാത്രമാണ് രാഷ്ട്രീയ നിറമുള്ളത്, ബാക്കിയെല്ലാം ഇയാൾ തന്നെ ഉണ്ടാക്കിയ വധശ്രമ കേസുകൾ ഉൾപ്പെടെ ഉള്ളവയാണെന്ന് പോലീസും വ്യക്തമാക്കി. എന്നാൽ മന്ത്രി അടക്കം പറഞ്ഞത് നേരത്തെ പ്രവർത്തിച്ച പ്രസ്ഥാനത്തിൽ ഉണ്ടാക്കിയ കേസുകളാണ്, ഇപ്പോൾ അദ്ദേഹം മനസ്സ് ശുദ്ധി വരുത്തിയും മറ്റും അഗ്നിശുദ്ധി വരുത്തി CPMലേക്ക് എത്തിയെന്നാണ്. എന്നാൽ BJP ജില്ലാ പ്രസിഡന്റ് ഇന്നലെ കെ സുരേന്ദ്രൻ അതിന്റെ പകുതി പറഞ്ഞിരുന്നു. ഇന്ന് അത് പൂർത്തീകരിച്ചുകൊണ്ട് BJP പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വ്യക്തമാക്കുന്നത് തങ്ങളുടെ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു കേസും ഇയാൾ ഉണ്ടാക്കിയിട്ടില്ല, ഇയാൾ കാപ്പ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ CPMലേക്ക് പോയെന്നാണ് BJP ആരോപണം.